back to our math class. Today we can study the same chapter, chapter 14, birds come, birds go. The last class we studied addition fact and multiplication. Play addition fact is repeated addition is multiplication. So, we addition fact and multiplication fact we will continue some more. Multiplication of two digit number. Play multiplication of two digit number by a one digit number. Then today, ten varala table ellarum back up edalla. Yes. Division. Next heading here. Division. This is symbol for addition. The addition we did not symbol. This symbol for subtraction. This symbol for addition. This symbol for subtraction. This is symbol for multiplication. Number last class kandule. Symbol for multiplication. Today we can study division. The symbol for division is this one. Symbol for division is this one. Then this one. 12 divided by 2. How can we read this? 12 divided by 2. This is first question. Now, we will divide 12 in 2 and divide. We will divide 2 in table. Table for example, how many times? 2 is 12. 1, 2 is 2. 2, 2 is 4. 3, 2 are 6. 4, 2 are 8. 5, 2 are 10. 6, 2 are 12. You have a question that 12 divided by 2. 2 in the table for example, how many times 2 is 12? How many times 2 is 12? How many times 2? Here we have 12. How many times 2 is 12? 6 times 2 is 12. Therefore the answer is 12 divided by 2 is 6. Okay, then next question. 20 divided by 4. How can we read this? 20 divided by 4. Table of 4. How many times 4 will be 20? 1 4 are 4. 1 4 are 4. 2 4 are 8. 3 4 are 12. 4 4 are 16. 5 4 are 20. 6 4 are 24. Okay, now get the vendor there. 20 and vendor. How many times 4 is 20? How many times, sir? Yes, 5 times. 4 in the table, very good. 5 times. 4 is 20. 5 times. 4 in the table. 4 in the table, 5 times 4 is 20. Therefore, the answer is 5. 20 divided by 4 is 5. Write down in your notebook these two questions, sir. Then, next next question. Question number 3. 24 divided by 6. 24 divided by 6. How can we read this? 24 divided by 6. 24 divided by 6. This is the same thing. This is the same thing. 24 divided by 6. What is the table? 6 in the table. How many times 6 will be 24? 1, 6 are 6. 2, 6 are 12. 3, 6 are 18. 24. 3, 6 are 18. 4, 6 are 24. 4, 6 are 24. 6 in the table for example. How many times 24? 4 times. Answer is 4. Question 24 divided by 6 4. Otherwise, this is also way for division. Next question. 50 divided by 10. How can we read this? 50 divided by 10. 50 divided by 10. Now, we have the table of 10. Table of 10. 1 tens are 10. 2 tens are 20. 3
tens are 30, 4 tens are 40, 5 tens are how many times? 5 tens is 50. 5 tens is 50. Write down. The next question, question number 5. 18 divided by 6 equals 6 dash. 18 divided by 6 equals dash. നമ്മൾ ഏതിൻ്റെ ടേബിൾ പറയണം, സിക്സിൻ്റെ ടേബിൾ പറയണം അല്ലേ. ഹൗ മെനി ടൈംസ് സിക്സ് വിൽ ബി 18? പറഞ്ഞേ 1 6 ആർ 6, 2 6 ആർ 12, 3 6 ആർ 18. ഓക്കെ, 3 ആൻസർ ഈസ് 3. 3 6 ആർ 18. അപ്പോൾ ദിസ് ഈസ് കോൾഡ് ഡിവിഡൻഡ്. ദിസ് 18 ഈസ് കോൾഡ് ഡിവിഡൻഡ്. ഡി ഐ വി ഐ ഡി ഇ എൻ ജി ഡിവിഡൻഡ്. സോറി, this 18 by 6 we can write in this way, 18 divided by 6. 18 divided by 6, answer is 3. 3 times 6 equals 18. Then subtract. 8 minus 8 is 0, 1 minus 1 is again 0. This 18 is called a dividend. D I B I D E N T. Dividend. This 6 is called a divisor. D I B I S O R. Divisor. 3 is quotient. Q U O T I E N T. Quotient. And this is remainder. R E M A I N D E R. Remainder. Write down. One more question. Divided by 4. Write down 12 divided by 4. How many times 4 is 12? Yes, 3 times. 3 times 4. 3 into 4 is the answer. 12. 3 into 4 is 12. Then subtraction. 2 minus 2 is 0. 1 minus 1 is also 0. Here 12 is called a dividend. എന്ന് പറയും ഡിവിഡൻഡ്. ദെൻ നമുക്ക് കിട്ടിയ ആൻസർ അല്ലേ കാരണഫലം. ഇതിന് പറയുന്നത് പോർഷൻ. ടി യു ഒ ടി ഐ ഇ എൻ ടി പോർഷൻ്റെ. ദെൻ ഫോർ ഈസ് കോൾഡ് ഡിവിസർ. ഡി ഐ ബി ഐ എസ് ഒ ആർ ഡിവിസർ. ആൻഡ് സീറോ ഈസ് റിമൈൻഡർ. ആർ ഇ എം എ ഐ എൻ ഡി ഇ ആർ. പോർഷൻ ഈക്വൽസ് കോഷൻ്റെ എത്ര കിട്ടിയത്? കോഷൻ ഈക്വൽസ് 3. ഡിവിസർ ഈക്വൽസ് 4. റിമൈൻഡർ ഈക്വൽസ് 0. ആൻഡ് ഡിവിഡൻഡ് ഏത് നമ്പറാണോ ഡിവൈഡ് ചെയ്ത് ദാറ്റ് ഈസ് ഡിവിഡൻഡ്. ഡിവിഡൻഡ് ഈസ് 12. ഓക്കെ, ദെൻ പേജ് നമ്പർ 74. ഫസ്റ്റ് പാർട്ടസ് നൗ സോൾവ് ദിസ് ലൂച്ചസ് ഓവർ. Below that, question number, main question 3, find out which apple will fall in which basket. Connect the apple with the basket. What has done for you? For 32 divided by 8. 32 divided by 8. So, 8 in the table, remember, how many times 8 is 32? 4 times. So, that is the basket. So, this basket is 2, 4, 3 വെച്ചിട്ടുണ്ട്. ആ ബാസ്കറ്റിനകത്തുള്ള നമ്പേഴ്സ് ഏതൊക്കെയാണ്? 2, 4, and 3. അപ്പം നമുക്ക് 32 ഡിവൈഡഡ് ബൈ 8 എത്ര കിട്ടി? 4. 4 മാച്ച് വിത്ത് ബാസ്കറ്റ് 4 എഴുതിയിരിക്കുന്ന ബാസ്കറ്റിലോട്ട് മാച്ച് ചെയ്യുക. അതേപോലെ 18 ഡിവൈഡഡ് ബൈ 6. 18 ഡിവൈഡഡ് ബൈ 6 ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ഹൗ മെനി ടൈംസ് 6 ഈസ് 8? 3 6 ആർ 18. അപ്പോൾ 3-ലോട്ട് മാച്ച് ചെയ്യുക. ദെൻ നെക്സ്റ്റ് വൺ മോർ. 18 ഡിവൈഡഡ് ബൈ 9. ഏതിൻ്റെ ടേബിളാണ് പറയേണ്ടത്? 9-ൻ്റെ ടേബിളില് ഹൗ മെനി ടൈംസ് 9 ഈസ് 8? ആൻസർ എത്രയാണ്? 1 9 9, 2 9 18. 2 9. അപ്പം നമ്മൾ 2-ലോട്ട് മാച്ച് ചെയ്യുക. ദിസ് ഈസ് മാച്ച് വിത്ത് 2. ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്, ഡൂറ്റസ് ഹോംവർക്ക്. ദെൻ പേജ് നമ്പർ 75, സ്റ്റെപ്പ് പ്രോബ്ലംസ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എ ടീച്ചർ ഹാസ്
24 stars. Mm-hmm. She wants to distribute these stars equally among 6 students. How many stars does each student get? So, ഒരു ടീച്ചറിന്റെ എത്ര സ്റ്റാർ ഉണ്ട്? 24 സ്റ്റാർ ഉണ്ട്. ടീച്ചർ അത് 6 സ്റ്റുഡൻസിന് ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ഒരു കുട്ടിക്ക് എത്ര സ്റ്റാർ കിട്ടും എന്നാണ് ക്വസ്റ്റ്യൻ. How many total stars? Question number 1. How many total stars? 24. How many students are? Students 6. 24 stars, 6 students in a തുല്യമായിട്ട് വിധിക്കുകയാണെങ്കിൽ ഒരാൾക്ക് കിട്ടുന്ന സ്റ്റാർ എത്രയാണ്? 24 ഡിവൈഡഡ് ബൈ 6. Then do, how many 6 is 24? 4 into 6 are 24. Then 4 minus 4 is 0. 2 minus 2 is 0. Answer is 4. അപ്പോൾ ഒരു കുട്ടിക്ക് കിട്ടുന്ന സ്റ്റാർ എത്രയാണ്? 4. Answer is 4. Second question. There are 28 mangoes in a basket. This how to be put equally in 7 bags. How many mangoes will be there in each bag? അപ്പോൾ 28 mangoes ഒരു ബാസ്ക്കറ്റിലാക്കുണ്ട്. അതിനെ second question. ബാസ്ക്കറ്റിനകത്ത് എത്ര മാംഗോസ് ഉണ്ട്? 28 ഉണ്ട്. അതിനെ 7 ബാഗിലായിട്ട് ഈക്വലായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു ബാഗിനകത്ത് എത്ര മാംഗോസ് കൊള്ളാം? 28 ഡിവൈഡഡ് ബൈ 7. നമുക്ക് ടേബിൾ നേരിട്ട് പറഞ്ഞ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. 28 ഡിവൈഡഡ് ബൈ 7 നേരെ ചെയ്യണമെങ്കിൽ ഹൗ മെനി സെവൻസ് ആർ 28? 4 സെവൻസ് ആർ 28. അപ്പോൾ ഒരു ബാഗിൽ എത്ര മാംഗോസ് കൊള്ളാം? 4 മാംഗോസ് അല്ലേ? അതർവൈസ് ഈ രീതിയിലാണ് ചെയ്യുന്നെങ്കിലോ നമ്മൾ 7 ടേബിൾ പറയുക. ഹിയർ ഡിവിഡൻഡ് ഈസ് 28 ആൻഡ് ഡിവിസർ ഈസ് 7. അപ്പോൾ ഡിവിസറിൻ്റെ ടേബിളാണ് പറയേണ്ടത്. ഹൗ മെനി ടൈംസ് ആർ 7 ഈസ് 28? 1 സെവൻസ് ആർ 7, 2 സെവൻസ് ആർ 14, 3 സെവൻസ് ആർ 21, 4 സെവൻസ് ആർ 28. അപ്പോൾ ഒന്നിക്കും നമ്മൾ 28 ടേബിൾ പറയുമ്പോൾ ഒന്നിക്കും നമ്മൾ 28 കിട്ടണം, അല്ലെങ്കിൽ 28 മുന്നേ ഉള്ള നമ്പർ, 28 അടുത്ത് വരുന്ന നമ്പർ, 28 കഴിയാൻ പാടില്ല. അപ്പോൾ 4 സെവൻസ് ആർ 28. 4 സെവൻസ് ആർ 28. ദെൻ സബ്ട്രാക്ഷൻ, 8 മൈനസ് 8 ഈസ് 0, 2 മൈനസ് 2 ഈസ് അഗെയിൻ 0. Therefore, answer is 4. Remaining 3 questions do it as homework. The next page, let us review multiplication and division. B. First question, do it as homework. Second question, dash into 7 is 49. Now, what do you do? ഇൻഡു ആണല്ലേ, മൾട്ടിപ്ലിക്കേഷൻ ആണ്. ഏതിൻ്റെ ടേബിൾ പറയണം? 7 ടേബിൾ പറയണം. 7 ഇൻറ്റു ഡാഷ് ഈക്വൽസ് 49. അപ്പോൾ 7 ടേബിൾ പറയുമ്പോൾ ഹൗ മെനി ടൈംസ് 7 ഈസ് 49? 7 ഇൻറ്റു 7 ഈസ് 49. ഓക്കെ, ദെൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ സി. 36 ഡിവൈഡഡ് ബൈ ഡാഷ് ഈക്വൽസ് 6. ഈ മോഡൽ ക്വസ്റ്റ്യൻ വന്നാൽ എങ്ങനെ ചെയ്യും? 36 ഡിവൈഡഡ് ബൈ ഡാഷ് ഈക്വൽ 6. ചെയ്യേണ്ടത് ഈ 36 ഇവിടുത്തെ ഡിവിഡൻറ്റിനെ നമ്മുടെ ഈ ആൻസർ പോർഷൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 36 ഡിവൈഡഡ് ബൈ 6. ഓക്കെ, ഹൗ മെനി ടൈംസ് 6 ഈസ് 36? 6. 6 ഇൻറ്റു 6 ഈസ് 36. ദെൻ സബ്ട്രാക്ഷൻ, വി ഗെറ്റ് 0. ആൻസർ ഈസ് 6. 36 ഡിവൈഡഡ് ബൈ 6 ഈസ് 6. ദെൻ like that this question at these two test homework. Then e 5 into dash is a general say. Then f, first number f dash number dash divided by 9 equals 4. ഇനി ഇതിനെ വന്നാൽ എങ്ങനെ ചെയ്യും? ഡിവിഡൻഡ് മിസ്സിംഗ് ആണല്ലേ. ദിസ് ഡിവിഡൻഡ്, ദിസ് ഡിവിസർ, ദിസ് ഈസ് കോഷ്യന്റ്. അപ്പോൾ ഇങ്ങനെ ഈ രീതിക്ക് ക്വസ്റ്റ്യൻ വന്നാൽ ചെയ്യേണ്ടത് ഈ രണ്ട് നമ്പറും കൂടി എന്ത് ചെയ്യുക? മൾട്ടിപ്ലൈ ചെയ്യുക. ആൻസർ എങ്ങനെ കിട്ടും? 9 ഇൻറ്റു 4. 9 ഇൻറ്റു 4 ഈസ് 36. 9 ഇൻറ്റു 4 ഈസ് 36. നമ്മൾ വർക്ക്ബുക്കിൽ നിന്നുള്ളതല്ല, ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ കൂടി എടുക്കും. ഡാഷ് ഡിവൈഡഡ് ബൈ 2 ഈസ് ഈക്വൽ ടു 5.
5 workbook ennulladalla example ഇതിനൊരു example ആണ് dash divided by 2 is equal to 5 എന്നാണ് question എങ്കിലോ ഈ രണ്ട് നമ്പർ കൂടി എന്ത് ചെയ്യ മൾട്ടിപ്ലൈ ചെയ്യുക 5 into 2 is 10 5 into 2 is 10 10 divided by 2 is equal to 5 then next question last question question number o 6 into dash equals 0 6 ne ed number kondu multiply cheythal 0 kittam 6 ne ed number kondu multiply cheythal 0 kittam any number multiplied by 0 is 0 namak arya alle ed sankhiyale 0 kondu multiply cheythal answer thrayana 0 1 into 0 0 5 into 0 0 10 into 0 0 100 into 0 0 ഏത് സംഖ്യയെ 0 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ആൻസർ എത്ര കിട്ടും 0 അപ്പോൾ 6 നെ ഏത് സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ 0 കിട്ടും ആൻസർ ഈസ് 0 6 ഇൻ 0 ഈസ് 0 ഓക്കേ റൈറ്റ് ഡൗൺ ആൻഡ് റിമൈനിങ് ക്വസ്റ്റ്യൻസ് വിൽ ജസ്റ്റ് ഗോ ഓവർ ദെൻ നെക്സ്റ്റ് പേജ് 77 ഫസ്റ്റ് ഒരു ഒക്ടോപസ് മോഡൽ ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ ചെയ്യാവുന്നതേ ഉള്ളൂ അവിടെ ചെയ്യേണ്ടത് നമ്മൾ ആ ബ്ലാങ്ക്സിന് പ്ലസ് ആണോ മൈനസ് ആണോ അതോ മൾട്ടിപ്ലിക്കേഷൻ സിമ്പിൾ ഓർ ഡിവിഷൻ സിമ്പിൾ ആണോ ചെയ്യേണ്ടത് ഇടേണ്ടതാണ് ഇൻസേർട്ട് ചെയ്യേണ്ടതാണ് ക്വസ്റ്റ്യൻ നമുക്ക് എങ്ങനെ ചെയ്താലും ആൻസർ എന്ത് ചെയ്യണം 10 കിട്ടണം അപ്പോൾ അതിൽ ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാം 4-2-4 അപ്പോൾ നമുക്കിവിടെ ഈ ഡാഷിൽ നമുക്ക് അഡിഷൻ സിമ്പിളോ സബ്ട്രാക്ഷൻ സിമ്പിളോ മൾട്ടിപ്ലിക്കേഷൻ സിമ്പിളോ ഡിവിഷൻ സിമ്പിളോ ആണ് ഇടേണ്ടത് അപ്പോൾ എങ്ങനെ ചെയ്താലും നമുക്ക് എന്ത് കിട്ടണം 10 കിട്ടണം 4 പ്ലസ് 2 6 6 പ്ലസ് 4 10 കിട്ടി അല്ലേ ലൈക്ക് ദാറ്റ് വൺ മോർ 8 2 ഒരു ബോക്സ് ഉണ്ട് അല്ലേ ഇവിടെയാണെങ്കിൽ 10 എങ്ങനെ കിട്ടാം 8 പ്ലസ് 2 8 പ്ലസ് 2 റിമൈനിങ് ലിമിറ്റേഴ്സ് ഹോംവർക്ക് ദെൻ ഒരു ഫ്ലവർ മോഡൽ ക്വസ്റ്റ്യൻ ആണ് ടീച്ചർ ചെയ്യാം ഫ്ലവർ മോഡൽ ബിലോ ദാറ്റ് നമുക്ക് ആൻസർ കിട്ടേണ്ടത് 9 ആണ് ഹിയർ വി ഹാവ് 3 ദാറ്റ് ഇസ് ഗിവൺ 3 ഇൻറ്റു 3 ദെൻ ഹിയർ 12-3 45-5 6-3 9 നമുക്ക് എങ്ങനെ ചെയ്താലും വി വിൽ ഗെറ്റ് 9 അപ്പോൾ 6 പ്ലസ് 3 അല്ലേ 6 മൈനസ് 3 ആണെങ്കിലോ 6 മൈനസ് 3 ഈസ് 3 അപ്പോൾ പ്ലസ് അല്ല മൈനസ് അല്ല 6 മൈനസ് 3 അല്ല 6 പ്ലസ് 3 എടുത്താലോ 6 പ്ലസ് 3 ഈസ് 9 therefore 6 പ്ലസ് 3 ദെൻ 45-5 ആൻസർ എന്താണോ 9 45 നിന്ന് 5 സബ്ട്രാക്ട് ചെയ്താലോ 45-5 ഈസ് 40 അപ്പോൾ സബ്ട്രാക്ഷൻ അല്ല ദെൻ 45 5 കൊണ്ട് ഡിവൈഡ് ചെയ്താലോ യെസ് 45/5 ഈസ് 9 അതിനെന്താ ചെയ്യേണ്ടത് 9 × 5 നോക്കിയാൽ മതി 9 × 5 ഈസ് 45 ദെൻ 12-3 പ്ലസ് കൊടുത്താലോ 12+3 12+3 ഈസ് 15 അപ്പം പ്ലസ് അല്ല ദെൻ 12-3 12-3 ചെയ്താലോ 12-3 ഈസ് 9 ദെർഫോർ ഹിയർ വി ഹാവ് വിച്ച് ഓപ്പറേഷൻ മൈനസ് 12-3 ഓക്കെ ദെൻ വൺ മോർ ക്വസ്റ്റ്യൻ ഹിയർ ഡു ജസ്റ്റ് ഹോംവർക്ക് ദിസ് ചാപ്റ്റർ ഈസ് ഓവർ ഓക്കെ താങ്ക് യു